എല്ലാവർക്കും നമസ്കാരം. നമ്മൾ ഇന്നൊരു കുഞ്ഞു വീഡിയോയുമായി വന്നിരിക്കുന്നത് പ്രധാനപ്പെട്ട വിഷയം എന്ന് പറഞ്ഞാൽ നമുക്ക് ഇന്ന് ലോകത്ത് നോക്കുമ്പോൾ നമ്മുടെ മക്കളെ നാം എങ്ങനെ വളർത്തണം, ഓരോ രക്ഷിതാവും അറിഞ്ഞിരിക്കേണ്ട ചില കാര്യങ്ങളെ കുറിച്ചാണ് നമ്മൾ ഈ ഒരു ചെറിയ വീഡിയോയിലൂടെ കടന്നു പോകുന്നത്. ശരിക്കും ഇന്ന് നമ്മൾ ലോകത്തേക്ക് നോക്കിയാൽ നേരത്തെ വലിയ 15 വയസ്സിനും അല്ലെങ്കിൽ 20 വയസ്സിന് മുകളിലോട്ടുള്ള കുട്ടികളിലാണ് അക്രമ വാസന കണ്ടിരുന്നതെങ്കിൽ ഇന്ന് നമ്മൾ മാധ്യമങ്ങളിലൂടെ ശ്രദ്ധിക്കുമ്പോൾ നമ്മൾ വളരെ ഞെട്ടിപ്പിക്കുന്ന കഥകളാണ് നമുക്ക് പുറത്തു വരുന്നത്. ഒരുപക്ഷെ എന്തുകൊണ്ട് ഇങ്ങനെ സംഭവിക്കുന്നു എന്ന് നാം പലപ്പോഴും ചിന്തിക്കാറുണ്ട്. ഒരുപക്ഷെ ഇതിനെല്ലാം അടിസ്ഥാനമായി ഒരുപക്ഷെ രക്ഷിതാക്കളിലേക്ക് വിരൽ ചൂണ്ടുന്ന ഒരു കാലഘട്ടത്തിലാണ് നാം ആയിരിക്കുന്നത്. അത് എങ്ങനെ എന്ന് നമ്മൾ പലരും ചിന്തിക്കാറുണ്ട്. ഒരുപക്ഷെ നമ്മൾ പറയും, ഒരു കുട്ടിയെ സംബന്ധിച്ച് ആ കുട്ടിയുടെ ആദ്യത്തെ അധ്യാപകൻ അല്ലെങ്കിൽ അധ്യാപിക എന്ന് പറയുന്നത് ആ കുട്ടിയുടെ രക്ഷിതാക്കൾ. ആ കുട്ടിയെ താൻ കുഞ്ഞായിരിക്കുന്ന നാൾ മുതൽ ആദ്യം പരിചരിക്കുന്ന ഒരു രക്ഷിതാവ് അവനെ നല്ല വഴിയിലേക്ക് നടത്തേണ്ടതുണ്ട്. നമ്മൾ പറയും മാതാപിതാ ഗുരുദേവൻ. അപ്പൊ ആദ്യം മാതാവും പിതാവിലൂടെയാണ് ഒരു ഗുരുനാഥനെ ഒരു കുട്ടി ആദ്യമായിട്ട് കാണുന്നത്. അപ്പോ ആ മാതാപിതാക്കൾ എങ്ങനെയാണോ ഒരു കുട്ടിക്ക് മാതൃകയായിരിക്കുന്നത് അതായിരിക്കും ആ കുട്ടി കണ്ടുവരുന്നത്. അവൻ ഓരോ കാര്യവും വീക്ഷിക്കുന്നുണ്ട്. രക്ഷിതാവിൽ അല്ലെങ്കിൽ അവർ കുഞ്ഞു കുട്ടിയായിരിക്കുമ്പോൾ പോലും അവൻ ഈ ലോകത്തിൽ കാണുന്ന ഓരോ കാര്യങ്ങളും ശരിയായ രീതിയിൽ വീക്ഷിക്കുകയും അതിനുള്ള വശങ്ങൾ അവൻ പഠിച്ചെടുക്കുകയും ചെയ്യുന്നുണ്ട്. ഒരുപക്ഷെ ഞാനിങ്ങനെ ഓർമ്മിക്കാറുണ്ട്, കോഴിക്കോട് ജില്ലയിൽ ഞാൻ ജോലി ചെയ്യുന്ന സമയത്ത് ഒരു സ്കൂളിലായിരിക്കുമ്പോൾ ഏകദേശം 2 ആഴ്ചക്കാലം എൻ്റെ കയ്യിൽ 2 ഷർട്ടുകൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, മാറി മാറി ഉപയോഗിക്കാനായിട്ട്. കാരണം വീട്ടിൽ വരാൻ പറ്റാത്തൊരു സാഹചര്യത്തിലായിരുന്നു. അപ്പോൾ ഏകദേശം 2ാമത്തെ ആഴ്ച അവസാനത്തിലേക്ക് എത്തുമ്പോൾ ഒരു കുട്ടി എന്നോട് ചോദിക്കുന്നു, സാറിന് ഈ 2 ഷർട്ട് മാത്രമേ ഉള്ളൂ, സാറിന് ഈ പച്ചയും നീലയും ഷർട്ട് മാത്രമേ ഉള്ളൂ. കാരണം തീർച്ചയായിട്ടും അവൻ അത് ശ്രദ്ധിക്കുന്നുണ്ട്. നമ്മൾ എന്താണോ ചെയ്യുന്നത് എന്നുള്ള കാര്യം കൃത്യമായിട്ട് അവൻ ശ്രദ്ധിക്കുന്നു. അപ്പോൾ തീർച്ചയായിട്ടും നമ്മളൊരു രക്ഷിതാവ് എന്നുള്ള നിലയിൽ അവൻ ആദ്യം മാതൃകയാവേണ്ടത് ഒരു രക്ഷിതാവ് തന്നെയാണ് തീർച്ചയായിട്ടും. കാരണം അവൻ ആദ്യം കണ്ടുപിടിക്കുന്നത് രക്ഷിതാവിന്റെ സ്വഭാവങ്ങൾ തന്നെയാണ്. നമ്മൾ ഏതോ ഒരു സിനിമയിൽ കാണുന്നുണ്ട്, നമ്മൾ കുട്ടിയോട് പറയുമ്പോൾ നീ ഇന്നയാളെ കണ്ടു പഠിക്ക് അല്ലെങ്കിൽ ഇന്നയാളെ കണ്ടു പഠിക്ക് എന്നല്ല പറയേണ്ടത്, നീ എന്നെ കണ്ട് പഠിക്ക് എന്ന് പറയാൻ രക്ഷിതാവിന് കഴിയും. ആ മാതൃകകളാണ് ഒരു രക്ഷിതാവിന്റെ വശത്ത് നിന്ന് നമ്മൾ സൃഷ്ടിക്കുക. നമ്മുടെ മക്കളൊക്കെയും നമ്മളിൽ നിന്ന് ആഗ്രഹിക്കുന്നത് സ്നേഹിക്കപ്പെടുവാനായി അവർ ആഗ്രഹിക്കും. ഒരുപക്ഷെ ഞാൻ പറയുമ്പോൾ നമ്മളെല്ലാ രക്ഷിതാക്കളും നമ്മുടെ മക്കളെ സ്നേഹിക്കുന്നുണ്ട്, ഇല്ല എന്ന് പറയുന്നതല്ല. പക്ഷേ പലപ്പോഴും ഒരുപക്ഷെ അവരോട് സ്നേഹം പ്രകടിപ്പിക്കുന്നതിൽ നാം പിന്നോട്ട് പോകാറുണ്ടോ എന്ന് നമ്മളൊന്ന് ചിന്തിക്കേണ്ട ഒരു കാരണമാണ്. കാരണം അവരോട് നമ്മൾ തുറന്ന് തന്നെ സ്നേഹം പ്രകടിപ്പിക്കുവാനായിട്ട് നമ്മൾ ശീലിക്കണം. നമുക്ക് ആ സ്നേഹം കൊണ്ട് തന്നെ എൻ്റെ അച്ഛൻ അല്ലെങ്കിൽ എൻ്റെ അമ്മ എന്നെ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട് എന്ന് അവൻ തിരിച്ചറിയണം. അവൻ്റെ ജീവിതത്തിൽ ഒരു ചെറിയൊരു പ്രശ്നം വന്നാൽ അത് ആദ്യം ഒന്ന് പറയാനുള്ളത് അച്ഛനോടോ അമ്മയോടാണ്. അതായത് അച്ഛനും അമ്മയും എന്നതിലുപരി നല്ലൊരു കൂട്ടുകാരായി മാറാൻ രക്ഷിതാക്കൾക്ക് കഴിഞ്ഞാൽ പല പ്രശ്നങ്ങളും പരിഹരിക്കപ്പെടാൻ സാധിക്കും. പലപ്പോഴും പല സ്ഥലങ്ങളിൽ നടക്കുന്ന പ്രശ്നങ്ങൾക്ക് കാരണം കുട്ടികൾക്കൊരു പ്രശ്നം ഉണ്ടാകുമ്പോൾ അത് തുറന്ന് പറയാൻ, രക്ഷിതാക്കളോട് തുറന്ന് പറയാനുള്ള അവസരം അവർക്ക് കിട്ടുന്നില്ല. ആ ഒരു രീതിയിലേക്ക് അവർ വരുന്നില്ല. ഒരുപക്ഷെ നമ്മുടെ മക്കളെ നമ്മുടെ സുഹൃത്തുക്കളെ പോലെ സ്നേഹം കൊണ്ട് നമ്മോടൊപ്പം നിർത്തി കൊണ്ടുപോയാൽ അവരുടെ ജീവിതത്തിൽ വരുന്ന ചെറിയ ചെറിയ പ്രശ്നങ്ങൾ പോലും അവർ നമ്മോട് തുറന്നു പറയുകയും ആ പ്രശ്നങ്ങൾക്ക് ഒരു പരിഹാരം കാണുവാനായി സാധിക്കും. കാരണം ഇന്ന് നമ്മുടെ മക്കൾക്ക് നാം എന്താണോ കൊടുക്കുന്നത് അത് തന്നെയായിരിക്കും നാളെ നമുക്ക് തിരിച്ചു കിട്ടുക. ഒരു ചെറിയൊരു കഥ എൻ്റെ മനസ്സിൽ വരികയാണ്. ഒരു വീട്ടിൽ ഒരു വാർദ്ധക്യത്തിലെത്തിയ 80-85 വയസ്സുള്ള ഒരു പിതാവ് ഒരു വീട്ടിലുണ്ടായിരുന്നു. ആ പിതാവിന്റെ മകൻ ഏകദേശം 40 വയസ്സ് വരുന്ന മകൻ കുറെ കാലം ഇങ്ങനെ പിന്നിടുന്ന സമയത്ത് തന്റെ പിതാവിനെ വീട്ടിൽ നിന്ന് ഒഴിവാക്കി. അതാണ് ആ മകന്റെ ചിന്ത. അതിന് ആ മകൻ ഒരു കാര്യം ചെയ്തു. തൻ്റെ അച്ഛനെ ഒരു വലിയൊരു കസേരയിലേക്ക് ഇരുത്തി ആ കസേരയുമായിട്ട് അച്ഛനെയും ചുവന്ന് ഒരു മലയുടെ മുകളിലേക്ക് മകൻ പോവുകയാണ്. മകന്റെ ഉദ്ദേശം ഇത്രയേ ഉള്ളൂ, ആ മലയുടെ മുകളിൽ ചെന്ന ശേഷം തന്റെ പിതാവിനെ ഈ കസേരയോടെ അങ്ങ് തള്ളിയിടുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് മകൻ തന്റെ അച്ഛനെയും ചുമന്ന് പോകുന്നത്.
എന്നാൽ താൻ ഈ യാത്ര പോകുമ്പോൾ ആ യാത്രയോടൊപ്പം ആ യുവാവായ മനുഷ്യന്റെ 8 വയസ്സ് പ്രായമുള്ള ഒരു കുട്ടിയും കൂടെ, അവനെയും കൂടി കൊണ്ടാണ് ഈ മല കയറി മുകളിലേക്ക് കയറിപ്പോകുന്നത്. അവർ യാത്ര ഇങ്ങനെ തുടർന്നു. ഏറ്റവും ഒടുവിൽ ആ മലയുടെ ഒത്ത മുകളിൽ എത്തിയതിനു ശേഷം ആ പിതാവിനെ താഴേക്ക് മറിച്ചിടാനായിട്ട് ശ്രമിക്കുക. ഈ കുഞ്ഞ് പൈതൽ, 8 വയസ്സ് പ്രായമുള്ള ആ പൈതൽ ഇതൊക്കെ കണ്ട് അവനോട് നിൽക്കുക. നിന്നതിന് ശേഷം ആ പിതാവിനെ തട്ടി താഴേക്ക് ഇടുവാനായിട്ട് ശ്രമിക്കുന്ന സമയത്ത് ആദ്യം ആ പിതാവിനെ മാറ്റി നിർത്തിയിട്ട് ആ കസേരയെ എടുത്ത് ആദ്യം വലിച്ചെറിയുവാനായിട്ട് ആ മകൻ ശ്രമിച്ചു. ആ കസേരയെ വലിച്ചെറിയുവാനായിട്ട് ശ്രമിക്കുന്ന സമയത്ത് ആ കുട്ടി പറഞ്ഞു, അച്ഛൻ ആ കസേര വലിച്ചെറിയത്. അപ്പോൾ ആ പിതാവ് ചോദിച്ചു, എന്താ മോനെ, എന്തുകൊണ്ടാണ് കസേര വലിച്ചെറിയതെന്ന് പറയുന്നത്? ആ കുട്ടി ആ പിതാവിനോട് പറഞ്ഞു, നാളെ അച്ഛനും എൻ്റെ അപ്പച്ചനെ പോലെ വയസ്സാകുന്ന ഒരു ദിവസം അന്ന് എനിക്കും അച്ഛനെ ഇതുപോലെ ഈ കസേരയിരുത്തി കൊണ്ടുവന്ന് ഇവിടെ വലിച്ചെറിയേണ്ടതാണ്. അതായത് ഞാൻ പറഞ്ഞതുപോലെ നാം എന്താണോ ചെയ്യുന്നത്, നാം എന്താണോ നമ്മുടെ മക്കൾക്ക് കാണിച്ചു കൊടുക്കുന്നത്, അത് തന്നെയാണ് അവരുടെ ജീവിതത്തിൽ പാഠങ്ങളായി വരുന്നത്. നമ്മുടെ ശീലങ്ങൾ നല്ല ശീലങ്ങളായിരിക്കണം. നമ്മുടെ മക്കളും ആ നല്ല ശീലങ്ങൾ കണ്ടുപോകാൻ അവർ കാണുന്നത് പ്രാവർത്തികമാക്കാനുള്ള മനസ്സാണ് നമ്മുടെ കുഞ്ഞു മക്കൾക്കേ ഉള്ളത്. ആ ശ്രദ്ധയോടുകൂടി അവരെ വളരെയധികം സ്നേഹത്തോടു കൂടി നമ്മുടെ കുഞ്ഞുങ്ങളെ സ്നേഹിക്കുവാനും അവരെ കരുതുവാനുമുള്ള കൂടുതൽ ശ്രദ്ധ നമുക്ക് ഏവർക്കും ഉണ്ടാകട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു.